ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. കാണാനിത് ഉന്നക്കായ പോലെയാണ് ഉള്ളതെങ്കിലോ ഇത് ഉന്നക്കായ പോലെ ഓയിൽ പൊരിച്ചെടുക്കുന്ന സ്നാക്കല്ല, എണ്ണയിൽ വറക്കാത്ത നല്ലൊരു പലഹാരമാണ്. ഏകദേശം ഉന്നക്കായയുടെ ആ ഒരു ടേസ്റ്റിൽ തന്നെ കഴിക്കാനും പറ്റും. ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തേക്കാണെങ്കിലോ അല്ലാന്നാണെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലോ ഒക്കെ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഈ